തിന്നാനും കുടിക്കാനും ഇല്ലാതെ വീട്ടിൽ തിരക്കിയ പിള്ളേരെ കിട്ടും. 20 രൂപ ശമ്പളം, 3 നേരം വയറ് നിറച്ച് ഭക്ഷണം, ആണ്ടിലൊരു ഉടുപ്പ്, ഇത്രയും കൊടുക്കാം. അത് നല്ല ശമ്പളമാണല്ലോ. കല്യാണം തന്റെ മക്കളെ ആരെങ്കിലും അയക്കുന്ന തനിക്കായതുകൊണ്ട് ഒരു 5 രൂപ കൂടി കൊടുത്തരാം. ഈ കിടക്കുന്ന ജോലിയാ ഏറ്റവും മോശം. അതോടെ മോശമാ വീട്ടുകാല. അവസാനം അവന്മാര് പിള്ളേരെ ചുടുവെച്ചിട്ട് വിടും. എന്താ കാര്യം? വാമ്പിട്ട അവിടെ ഒരു ജോലി ഉണ്ട്. എവിടെ? നമ്മുടെ കള്ളം പിള്ളേരുടെ തൊണ്ടി സേവനം പിടിച്ചു, അവന് തലവന്ന് മുട്ടടിക്കണം. ഇവിടെ 1.5 ജോലി ബാക്കിയുണ്ട്. ബാക്കി അയ്യോ, എന്റെ കയ്യിൽ നിന്ന് വിട്ട്. നമ്മളെ പന കയറിയിരുന്ന കുട്ടം മരിച്ചു. അറിഞ്ഞു. പകരം ഒരാളെ വയ്ക്കണം. എന്റെ വകയിലൊരു അനിയൻ പന കയറിയുണ്ട്. വേണ്ട, നമുക്ക് മുത്തര വയ്ക്കാം. അയ്യോ, അവൻ വലിയ ചട്ടമ്പിയാണ്. അതുകൊണ്ടല്ലേ നമ്മളെ വെക്കുന്നത്. കൂടുതൽ കൂലി കൊടുത്താൽ അവൻ നമ്മളോട് നിൽക്കും. പക്ഷെ അവനൊരു അവനൊന്നും സാരമില്ല. ഇന്ന് തന്നെ പോയി നീ അവനെ വിളിച്ചോണ്ട് വരണം. അയ്യോ, ഞാനോ പറയുന്ന അനുസരിക്കട. ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ് സാർ. നാളെ എനിക്കൊന്ന് വീട്ടിൽ പോകണമായിരുന്നു. എന്തിനാ, പെണ്ണുകളാണോ? നന്നായിട്ട് സൂക്ഷിച്ചിട്ട് മതി, നേരത്തെ പോയി പെണ്ണൊന്നും കെട്ടിക്കളയാണ്. എന്തോ ഇത്. ഇതെനിക്ക് ഷർട്ടോ അതോ നിനക്ക് ബ്ലൗസോ? നീ തന്നെ വലിച്ചം കിട്ടെ. അവിടെ ഉള്ളത് ഏറ്റവും വലിയ വാങ്ങിച്ചതാ. എന്നെ കെട്ടിപ്പിടിക്കാനില്ലേ? രൂപ കളഞ്ഞ ദേശത്തിൽ എന്നെ കെട്ടിപ്പിടിച്ച എന്റെ എല്ലൊക്കെ പിടിപോകും.
മോളെ ഓ മനസ്സിലായി മോളി നീ വെള്ളം കോരാനൊന്നും പോവണ്ട അമ്മ കോരിക്കോളാം എന്താമ്മേ പെമ്പിള്ളേരെ വയറ്റിലുള്ളപ്പോ സൂക്ഷിക്കണം ആ വഴിയൊക്കെ കുന്നും കുഴിയായിട്ട് കിടക്കുക കാലൊന്ന് തെറ്റിയാൽ സായിപ്പിന്റെ പലകറ ഇപ്പൊ ആളില്ല സായിപ്പ് പറഞ്ഞിരിക്കുന്നത് മുത്തനെ കൊണ്ട് പലകറില്ല സായിപ്പ് പറഞ്ഞിരിക്കുന്നത് ഉടനെ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാം കാര്യങ്ങളൊക്കെ സംസാരിക്കും ചെയ്യാലോ അന്ന് ഞാൻ നിന്നെ രാജകുമാരിയാക്കാന്ന് പറഞ്ഞല്ലേ അന്ന് എന്റെ കൂടെ വന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കരിപ്പറ്റി ഉണ്ടാക്കണോ അനുഭവിച്ചോ അനുഭവിച്ചോ ശരി നാളെ മുതൽ മുത്തൻ പനകെ ഒറിക്കോളൂ ആണ്ടിന് എനിക്ക് 100 രൂപ എന്നാ മതി ബാക്കി ആദായം മുഴുവൻ മുത്തലെടുത്തോളൂ അങ്ങനെയാണെങ്കിൽ മുത്തല് നല്ല ലാഭം കിട്ടും അല്ലേ ഓ നല്ല ലാഭം കിട്ടും ആ എന്നാ നാളെ പോലെ കേറിക്കോ ഓ ശരി ആരുമില്ലേ ഞാൻ പറഞ്ഞ കാര്യം എന്തായി ആലോചിച്ചോ എനിക്കിഷ്ടമാണ് ഞാൻ വരാം നിനക്ക് അവിടെ പോയാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല 35 രൂപ ശമ്പളം 3 നേരം 1 ആന്തരം ഭക്ഷണം പിന്നെ ഓണത്തിന് പുതിയ ഡ്രസ്സും എപ്പോഴാ പോണ്ടത് വൈകുന്നേരം 4.5 മണിക്കൊരു വണ്ടിയുണ്ട് ഒരു 4 മണിയോട് കൂടി ബസ് സ്റ്റാൻഡിൽ വന്നാൽ മതി ഞാൻ അവിടെ വരാം ശരി കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് പട്ടണം കാണണമെന്നായിരുന്നു എന്റെ സ്വപ്നം ഇപ്പോ ദാരിദ്ര്യം നിന്നെ വലിച്ചു വെച്ച് പട്ടണം കാണിക്കുകയാണല്ലേ ഞാൻ പോട്ടെ ഞാൻ പോട്ടെ പോകണമെന്ന് പറഞ്ഞാലും പോകണ്ടെന്ന് പറഞ്ഞാലും ഞാനൊരു തുണയില്ലാത്തവനാണെന്ന് നിനക്ക് തോന്നും എന്താണ് ഇങ്ങനെ പറയുന്നത് ഒന്നുകിൽ നിന്നെ കല്യാണം കഴിച്ച് വയസ്സായ അപ്പന്റെ പട്ടിണി ഒന്നുകൂടി കൂട്ടാം ഇല്ലെങ്കിൽ നിന്റെ ശമ്പളവും വാങ്ങി ഇനിയും ജോലിക്ക് വേണ്ടി തന്താം ഇത് രണ്ട് ചെയ്യുന്നു ആണത്തമല്ല പക്ഷേ ഞാൻ ചെയ്യുന്നതാണ് പിരിയാൻ നിർത്തും നിങ്ങൾക്ക് എങ്ങനെയോ പറയാൻ കഴിയും ഇല്ല തങ്കമ്മേ ഞാൻ നിന്നെ കരയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എനിക്ക് എന്നോട് മാത്രമേ ദേഷ്യമുള്ളൂ സത്യം പറയാം ഞാൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടി മാത്രമാണ് മതി എനിക്കത് മാത്രം കേട്ടാ മതി രൂപയുണ്ട് ഒരു 5 രൂപ തരൂ എന്തിനാ പുതിയ ഷർട്ട് വാങ്ങിക്കണ തങ്ങമ്മ പട്ടണത്തിൽ എവിടെ വീട്ടുകളിലേക്ക് പോവുക പാവത്തിന്റെ കാര്യം ഒന്നും കാണില്ല ഇത് കൊടുക്കാം ഇതാ ഇത് കയ്യിൽ വെച്ചു എന്റെ കയ്യിൽ തരാൻ ഇത്രയേ ഉള്ളൂ കരയാതെ
ഞാൻ പോട്ടെ. ഇനി എന്താണ് വരുന്നത്? എന്തായാലും ഞാൻ മുടിപ്പുര ഉത്സവത്തിന് വരും.